ഹരേ കൃഷ്ണ. ശ്രീരാധഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് ഓം അജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശില പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादन मन्निष्ठारग मद्भाग्य मदानंद नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 1. നമ്മളൊരു പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. സതി അവളുടെ ശരീരം ത്യജിക്കുന്നു എന്നുള്ളത്. നേരത്തെയുള്ള അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, മഹാദേവൻ ദശന്റെ അവിടെ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് സതീദേവി പോകാനുള്ള തീരുമാനം വേണ്ട, അത് ഉപേക്ഷിക്കണമെന്നും അവിടേക്ക് പോകരുതെന്നും ഉപദേശിക്കുന്നു അല്ലെ. അത് നീ ആ ഉപദേശങ്ങൾ കേൾക്കാതെ പോവുകയാണെങ്കിൽ, നിർദ്ദേശങ്ങൾ പാലിക്കാതെ പോവുകയാണെങ്കിൽ നീ തീർച്ചയായിട്ടും ദുഃഖിക്കേണ്ടി വരും. ദശനിൽ നിന്നും ഒരിക്കലും നല്ലൊരു പെരുമാറ്റം ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ. നമുക്ക് ഈ അധ്യായം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ഏതാവദുക്ത്വാ വിരരാമ ശങ്കരഃ പത്ന്യാംഗനാശം വയത്ര ചിന്തയൻ സുഹൃദി ദൃശു പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവശതി ദിദാസസാ. മൈത്രേയ ഉവാച. ഏതാവദുക്ത്വാ വിരരാമ ശങ്കരഃ പത്ന്യാംഗനാശം ഉപയത്ര ചിന്തയൻ.
സുഹൃദ്ദൃഷു പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവിശദീദിദാസസാ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ഏതാവദുക്ത്വാ വിരരാമ ശങ്കരഃ അജ്ഞാംഗനാശം വയത്ര ചിന്തയൻ. സുഹൃദ്ദൃഷു പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവശദീദിദാസസാ. മൈത്രേയ ഉവാച. ഏതാവദുക്ത്വാ വിരരാമ ശങ്കരഃ അജ്ഞാംഗനാശം വയത്ര ചിന്തയൻ. സുഹൃദ്ദൃഷു പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവശദീദിദാസസാ. ചില ആൾക്കാർക്ക് നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അങ്ങനത്തെ അവരെ ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. ചൊല്ലിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടാവും. ഓക്കെ. ഓക്കെ. സീതാരാമനുണ്ണി മാതാജി, അംബിക കേശവദേവദാസ് മാതാജി, സിന്ധു മാതാജി, സ്വർണ്ണപ്രഭ മാതാജി. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മൈത്രേയ ഉവാച. വാസുദേവായ. മൈത്രേയ ഉവാച. രാമശങ്കരഃ സുഹൃദ്ദൃഷു പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവിശദീദിദാസസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതാണ് മാതാജി, ഭാരതിയമ്മ മാതാജി, മാലതി ശ്യാമദേവദാസ് മാതാജി, നിർമ്മല മാതാജി. ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ മൈത്രേയ ഉവാച. ഏതാവതുക്ത്വാ വിരരാമ ശങ്കരഃ പത്ന്യംഗനാശം പ്രചയൻ സുഹൃദ്ദൃക്ഷോ പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവിശദീദിദാസസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു, തങ്കമണി മാതാജി, വത്സലശാജി മാതാജി, പത്മകുമാരി മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ഏതാവദുക്ത്വാ വിരരാമ ശങ്കരഃ പത്ന്യംഗനാശം ശുഭയത്ര ചിന്തയൻ സുഹൃദ്ദൃഷു പരിശങ്കിതാ ഭവാൻ നിഷ്ക്രാമതി നിർവിശദീദിദാസസാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
रमणी माता जी, सावित्री कृपेश्वरी दास माता जी, राज माता जी, शोभा माता जी से हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। प्रणामं प्रभु जी। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच एतावदुक्त्वा विरराम शङ्करः पत्न्याङ्कनाशं शुभयत्र चिन्तयन् सुहृदे दृष्टो परिसङ्गिता भवान् निष्क्रामदी निर्विशदीति दाससा। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता माता जी, मायादीद मंगल देवदास माता जी, अनिता कुमारी माता जी, गीता कृष्ण माता जी से हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम ॐ नमो भगवते भगवते वासुदेवाय। वासुदेवाय। मैत्रेय मैत्रेय उवाच उवाच एतावदुक्तं एतावदुक्तविदराम शङ्करः शङ्करः पत्न्यङ्गनाशं पत्न्यङ्गनाशं शुभयत्र शुभयत्र चिन्तयन् चिन्तयन् सुहृदि दृष्टो परिसङ्गितावान् निष्क्रामति निर्विशदीति दासः। हरे कृष्णा प्रभु जी। हरे कृष्ण प्रभु हरे जी कृष्ण। प्रणाम। हरे कृष्ण। श्यामिला प्रसन्न माता जी, विष्णु प्रिय विनीत देवदास माता जी, वासुदेव माता जी, तान्या प्रदीप माता जी से हरे कृष्ण। हरे कृष्ण हरे प्रभु जी। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। वासुदेवाय। मैत्रेय मैत्रेय उवाच उवाच एतावदुक्त्वा विदराम शङ्करः पत्न्यैकनाशं शुभयत्र चिन्तयन् चिन्तयन् सुहृद्दृष्टो परिसङ्गितावान् निष्क्रामति निर्विशदीति दाससा। हरे कृष्ण हरे प्रभु जी। कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। सुस्मिता विष्णु प्रिय देवदास माता जी, गीतासी माता जी, अनंतर माता जी, वत्सलाय माता जी, शोभा प्रति माता जी से हरे कृष्ण। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। मैत्रेय उवाच एतावदुक्त्वा हरे कृष्ण विरराम प्रभु जी। शङ्करः ओम नमो भगवते पत्न्यङ्गनाशं शुभयत्र चिन्तयन् सुहृदि परिसङ्गितावान् निष्क्रामति हरे कृष्ण प्रभु जी। निर्विशदीति दाससा। रामती निर्विशति दाससा। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। ഇതിന്റെ വിവർത്തനം പ്രധാനപദാർത്ഥം മൈത്രേയ ഉവാച. മൈത്രേയൻ പറഞ്ഞു, ഏതാവത് അത്രയധികം ഉക്ത്വ പറഞ്ഞതിന് ശേഷം വീരരാമ നിശബ്ദനായിരുന്നു. ശങ്കരഹ ശിവൻ പത്നി അംഗനാശം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ശരീരനാശം ഈ അതിനുശേഷം ഉഭയത്ര രണ്ടു കാര്യങ്ങളും ചിന്തയൻ മനസ്സിലാക്കുക. സുഹൃത് ദിദൃഷു അവളുടെ ബന്ധുക്കളെ കാണാനുള്ള ആകാംക്ഷയിലായി. പരിശങ്കിത ഭയന്നിട്ട്. ബവാത് ശിവന്റെ നിഷ്ക്രാമതി പുറത്തേക്ക് പോവുക. നിർവശതി അകത്തേക്ക് പോവുക. ദിദ വിഭജിച്ചു. ആ സ ആയിരുന്നു സ അവൾ അഥവാ സതി. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. മുനി മൈത്രേയൻ പറഞ്ഞു, മഹാദേവൻ സതിയോട് സംസാരിച്ച ശേഷം അവളുടെ മറുപടിക്ക് വേണ്ടി നിശബ്ദനായിരുന്നു. സതിക്ക് അവളുടെ പിതൃഭവനത്തിൽ സ്വന്തം ബന്ധുക്കളെല്ലാം കാണുവാൻ അതിയായ ആകാംക്ഷയുണ്ടായിരുന്നു. അതേസമയം മഹാദേവന്റെ താക്കീതിൽ ഭരവുമുണ്ടായിരുന്നു. മനസ്സ് അസ്വസ്ഥമായ അവൾ ഒരു ഊഞ്ഞാലാടുന്നത് പോലെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടേയിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. മഹാദേവന്റെ ആജ്ഞ പാലിക്കണോ, പിതൃഭവനത്തിലേക്ക് പോകണോ എന്നീ വിചാരങ്ങളാൽ സതിയുടെ മനസ്സ് വിഭജിക്കപ്പെട്ടു. രണ്ടു തീരുമാനങ്ങൾക്കും ഇടയിലെ സംഘർഷണം അതികഠിനമാകയാൽ മുറിയുടെ ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് നടന്നുകൊണ്ടിരുന്നു അവൾ. ഒടുവിൽ ഒരു ക്ലോക്കിന്റെ പെൻഡുലം കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. ചില പ്രഭുപാദിച്ച രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദുർദിദൃശാ പ്രതിഘാത ദുർമനഃ സ്നേഹാദുദത്യാ സൃഗലാദി വിഹ്വല ഭവം ഭവാന്യാ പ്രതിപുരുഷം രുഷാ പദശ്യതി വൈഷദജാതവേ പദു. ദുർദൃശ്യാ പ്രതിഘാത ദുർമന സ്നേഹാദുദത്യാ സൃഗലാദി വിഹ്വല ഭവം ഭവാന്യാ പ്രതിപൂരുഷം രുഷാ പ്രദശ്യതി വൈഷദജാതവേ പദു. സ്വന്തം ബന്ധുക്കളെ കാണാൻ പോകുന്നതിന് വിലക്കപ്പെട്ടതിനാലും അവരോടുള്ള വാത്സല്യങ്ങളാലും വളരെയധികം ദുഃഖിതയായ സതിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണു. വളരെയധികം ബാധിതയായി കുലുങ്ങി വിറച്ച അവൾ തന്റെ അസാധാരണമായ ഭർത്താവ് ശിവനെ നോട്ടത്താൽ പ്രഹരിക്കാൻ തുടങ്ങുന്നുവെന്ന് തോന്നിക്കും പോലെ വീക്ഷിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള അപ്രതിപുരുഷം എന്ന വാക്കിന്റെ പൊരുൾ തുല്യതയില്ലാത്തവൻ എന്നാകുന്നു. ഓരോരുത്തരുമായുള്ള തുല്യത വെച്ച് നോക്കുമ്പോൾ ഈ ഭൗതിക ലോകത്തിൽ മഹാദേവന് തുല്യമായി ആരുമില്ല. എങ്കിലും അദ്ദേഹം സകലരോടും തുല്യത പുലർത്തുന്നവനാണെന്ന് അദ്ദേഹത്തിന്റെ പത്നി സതിക്കറിയാം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം അവളെ അവളുടെ പിതൃഭവനത്തിലേക്ക് പോകാൻ അനുവദിക്കാതെ അദ്ദേഹം നിർദ്ദയനാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് അവളെ സഹിക്കാൻ കഴിയുന്നതിലേറെ ദുഃഖിതയാക്കുകയും അവൾ അദ്ദേഹത്തെ നോട്ടം കൊണ്ട് പ്രഹരിക്കുമെന്ന് തോന്നിപ്പിക്കും വിധം വീക്ഷിക്കുകയും ചെയ്തു. മറ്റു വിധത്തിൽ പറഞ്ഞാൽ മഹാദേവൻ ആത്മാവാകിയാൽ ശിവൻ എന്ന വാക്കിന് ആത്മാവെന്ന അർത്ഥം. സതി ആത്മത്യാഗത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നു. അപ്രതിപുരുഷൻ എന്ന വാക്കിന്റെ മറ്റൊരർത്ഥം ശത്രുതയില്ലാത്ത വ്യക്തിത്വം എന്നാകുന്നു. അനുവാദം കിട്ടാൻ ശിവനെ സ്വാധീനിക്കുവാൻ കഴിയുകയില്ലാത്തതിനാൽ സതി ഒരു ഭാര്യയുടെ നിർദ്ദേശം സമ്മതിക്കുവാൻ ഭർത്താവിനെ നിർബന്ധിതനാക്കുന്ന സ്ത്രീയുടെ അവസാനത്തെ അഭയമായ കരച്ചിൽ സ്വീകരിച്ചു. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ വിനിശ്യസ്യ സതി വിഹായതം ശോകേന രോഷേണ ചതൂയതാ ഹൃദാ പിത്രോരഗാസ്ത്രൈണ വിമൂഢ ദീർഘാൻ പ്രോമ്നാത്മനോ യോർദാമതാ സദാം പ്രിയഃ. അനന്തരം സതി മഹാദേവനെ അവളോടുള്ള സ്നേഹാതിരകം മൂലം സ്വന്തം ശരീരത്തിന്റെ പാതി അവൾക്ക് നൽകിയ മഹാദേവനെ ഉപേക്ഷിച്ചു. കോപതാപങ്ങളിൽ നെടുവേർപ്പിട്ടുകൊണ്ട് അവൾ പിതാവിന്റെ ഭവനത്തിലേക്ക് പോയി. ദുർബലയായ സ്ത്രീ ആയതുകൊണ്ടാണ് അവൾ ഈ ബുദ്ധി കുറഞ്ഞ പ്രവൃത്തി ചെയ്തത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. ഭർത്താവ് അവന്റെ ശരീരത്തിന്റെ പാതി ഭാര്യയ്ക്ക് നൽകുന്നു. ഭാര്യ അവളുടെ ശരീരത്തിന്റെ പാതി ഭർത്താവിനും. വൈദിക സങ്കല്പത്തിലുള്ള കുടുംബജീവിതം അപ്രകാരമാണ്. മറ്റു വാക്കുകളിൽ ഭാര്യയില്ലാതെ ഭർത്താവും ഭർത്താവില്ലാതെ ഭാര്യയും അപൂർണരാണ്. മഹാദേവനും സതിക്കുമിടയിൽ വൈദിക വിവാഹ ബന്ധത്തിന് അസ്തിത്വം ഉണ്ടായിരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ദൗർബല്യം മൂലം ചില സ്ത്രീകൾ അവരുടെ പിതാവിന്റെ കുടുംബത്തിലെ അംഗങ്ങളോട് അമിതമായ ആകർഷണമുള്ളവരായി തീരുന്നു. ഇതാണ് സതിക്കും സംഭവിച്ചത്. സ്ത്രീ സഹജമായ ദൗർബല്യ നിമിത്തമാണ് സതിക്ക് ശിവനെ പോലെ ഒരു മഹാനായ ഒരു ഭർത്താവിനെ ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞതെന്ന് ഈ ശ്ലോകത്തിൽ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. മറ്റു വാക്കുകളിൽ സ്ത്രീ സഹജമായ ദൗർബല്യത്തിന് ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിലും അസ്തിത്വമുണ്ട്. സ്ത്രീയുടെ സഹജമായ സ്വഭാവമാണ് പൊതുവെ വിവാഹബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിനും ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയുന്നതിനും വിവാഹമോചനത്തിനും കാരണമാകുന്നു. ഭർത്താവിന്റെ ആജ്ഞകൾ അനുസരിക്കുകയാണ് ഒരു സ്ത്രീക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. അത് കുടുംബജീവിതം വളരെ സമാധാനപൂർണമാണ്. ചില സന്ദർഭങ്ങളിൽ സതിയെയും ശിവനെയും പോലെ ഉന്നതമായ ഉണർവുള്ള ദമ്പതികൾക്കിടയിൽ പോലും തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. എങ്കിലും അതിന്റെ പേരിൽ ഭാര്യ ഭർത്താവിൽ നിന്നും ലഭിക്കുന്ന സംരക്ഷണം ഉപേക്ഷിക്കരുത്. അവൾ അങ്ങനെ ചെയ്യുന്ന പക്ഷം അത് അവളുടെ സ്ത്രീ സഹജമായ ദൗർബല്യം കൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കും. ശ്രീല പ്രഭുപാദ് ജയ്. നാലാമത്തെ ശ്ലോകം.
ഓം നമോ ഭഗവതേ വാസുദേവായ. കാമന്യഗച്ഛൻ ദ്രുത വിക്രമാം സദി മേഘാം ത്രിനേത്രാനുചരസഹസ്രശഃ സപാർഷദായശ്ച മണിമന്മദായതയാഃ പുരോ വൃഷേന്ദ്ര സ്തരസാഗതവൃതഃ. സതി ഏകയായി വളരെ വേഗം പോകുന്നത് കണ്ട മഹാദേവന്റെ ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾ മണിമാൻ, മദ എന്നിവരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കാള നന്ദിയെ മുന്നിൽ നിർത്തി യശന്മാരുടെ അകമ്പടിയോടെ അവളെ അനുഗമിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. സതി ഭർത്താവിനാൽ തടയപ്പെടാതിരിക്കാൻ അതിവേഗം പോവുകയായിരുന്നു. പക്ഷേ മണിമാൻ, മദ എന്നീ യശന്മാരുടെ നേതൃത്വത്തിൽ 10,000 ശിവശിഷ്യന്മാർ അവളെ വളരെ പെട്ടെന്ന് പിന്തുടർന്നു. ഗതവ്രത എന്ന വാക്ക് ഇതുമായി ബന്ധപ്പെടുത്തി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നിർഭയം എന്ന അർത്ഥത്തിലാണ്. സതി താൻ തനിച്ചാണ് പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരുന്നേയില്ല. അതുമൂലം അവൾ നിർഭയയായിരുന്നു. അനുചരഹ എന്ന വാക്കും ഇവിടെ അന്വർത്ഥമാണ്. മഹാദേവന്റെ അനുയായികൾ അദ്ദേഹത്തിന് വേണ്ടി എപ്പോഴും എന്തും ത്യജിക്കുവാൻ തയ്യാറായിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കും. സതി പോകരുതെന്നുള്ള ശിവന്റെ ഇച്ഛ അവർക്കെല്ലാം അറിയാൻ കഴിഞ്ഞിരുന്നു. തങ്ങളുടെ യജമാന്റെ ലക്ഷ്യം വളരെ വേഗം മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് അനുചരൻ. 5-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. താം ശാരികാ കന്തുക തർപ്പണാംബുജ ശ്വേതാതപത്ര വ്യജനസ്രഗാദിഭിഃ ഗീതായനൈർദ്വന്ദ്വ വിശംഗവേണുഭിർ വൃഷേന്ദ്രമാരോപ്യ വിഡംഗിതായയുഃ. മഹാദേവന്റെ ശിഷ്യന്മാർ ഒരു കാളയുടെ പുറത്ത് സതിക്ക് വേണ്ടി ഇരിപ്പിടം സജ്ജമാക്കി അവളെ അതിലിരുത്തി അവളുടെ പ്രിയപ്പെട്ട പക്ഷിയെയും സമ്മാനിച്ചു. അവൾക്ക് ഒരു താമരപ്പൂവും കണ്ണാടിയും അവളുടെ സന്തോഷത്തിന് വേണ്ട എല്ലാ അനുസാരികളും നൽകി. ഒരു മേലാപ്പിനുള്ളിലാക്കി ചെണ്ടകളുടെയും കൊമ്പുവാദ്യങ്ങളുടെയും ശംഖുകളുടെയും മറ്റ് സംഗീതോപകരണങ്ങളുടെയും താളമേള ലയങ്ങളോടെ ഗാനങ്ങൾ ആലപിക്കുന്ന ഗായക സംഘത്തിന്റെ അകമ്പടിയോടെ രാജകീയ പ്രൗഢിയുള്ള ഒരു ഘോഷയാത്ര പോലെ അവരവളെ അനുഗമിച്ചു. ജയ. 6-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആ ബ്രഹ്മഘോഷാർജിതയജ്ഞ വൈശ്യസം വിപ്രഷിജുഷ്ടം വിബുധൈശ്ച സർവശഃ വൃദ്ധാർവയക്കാഞ്ചന ദർഭചർമ്മഭിർ നിസൃഷ്ടഭാണ്ഡം യചനം സമാവിശത്. അവൾ അപ്രകാരം തന്റെ പിതാവിന്റെ യാഗം നടന്നുകൊണ്ടിരിക്കുന്ന ഭവനത്തിൽ എത്തിച്ചേരുകയും എല്ലാവരും വൈദിക മന്ത്രങ്ങൾ കീർത്തിച്ചുകൊണ്ടിരുന്ന യാഗസ്ഥലത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. മഹാമുനിമാരും ബ്രാഹ്മണരും ദേവന്മാരും സമ്മേളിച്ചിരുന്ന അവിടെ യാഗത്തിന് ആവശ്യമായ മൃഗങ്ങളും കളിമണ്ണിൽ നിർമ്മിച്ച കലങ്ങളും ശിലകളും സ്വർണവും ദർഭയും തോലും മറ്റ് അനുസാരികളും ഉണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ജ്ഞാനികളായ മുനിമാരും ബ്രാഹ്മണരും വൈദിക മന്ത്രങ്ങൾ ഘോഷിക്കുവാൻ സമ്മേളിക്കുമ്പോൾ അവരിൽ ചിലർ ശാസ്ത്രഗ്രന്ഥങ്ങളിലെ സമർത്ഥനങ്ങളുടെ സംവാദങ്ങളിലും ഏർപ്പെടാറുണ്ട്. അപ്രകാരം ചില മുനിമാരും ബ്രാഹ്മണരും സംവാദം നടത്തുമ്പോൾ മറ്റു ചിലർ വേദമന്ത്രങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ അന്തരീക്ഷമാകെ അതീന്ദ്രിയ ശബ്ദസ്പന്ദനങ്ങളാൽ മുഖരിതമായിരിക്കും. ആ വേദ ശബ്ദസ്പന്ദനങ്ങളെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ അതീന്ദ്രിയ സ്പന്ദനങ്ങളാൽ ലളിതമാക്കാം. ഈ യുഗത്തിൽ ജനങ്ങൾ പൊതുവെ മന്ദഗതികളും മത്സരം ബാഹ്യഹീനരുമാകിയാൽ വൈദിക രീതിയിലുള്ള ഉന്നത ജ്ഞാനം ആർജിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. അതുകൊണ്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ ശബ്ദസ്പന്ദനം ശുപാർശ ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതും 11:5-32 പറയുന്നു, ഇത് ശുപാർശ ചെയ്യുന്നു. യജ്ഞേ സങ്കീർത്തനഭിപ്രായ യജന്തി സുമേധസ. ഈ യുഗത്തിൽ ജനങ്ങളുടെ ദാരിദ്ര്യത്താലും വേദമന്ത്രങ്ങളിലുള്ള അജ്ഞത ഉൾപ്പെടെ മറ്റു പല കാരണങ്ങളാലും യജ്ഞാവശ്യങ്ങൾക്ക് വേണ്ടുന്ന അനുസാരികൾ കണ്ടെത്തി ഒത്തുചേരുക സാധാരണഗതിയിൽ സാധ്യമല്ല തന്നെ. അതിനാൽ ഈ യുഗത്തിൽ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ അകമ്പടിക്കാരെയും സംതൃപ്തരാക്കുന്നതിന് ജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ നിർദ്ദേശിക്കപ്പെടുന്നു.
ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ അനുചരന്മാരായിരുന്ന നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ തുടങ്ങിയവരെയാണ് ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. ഈ യുഗത്തിലെ യജ്ഞാനുഷ്ഠാനത്തിന്റെ പ്രക്രിയ അതാകുന്നു. യജ്ഞത്തിന് മൃഗങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ഈ ശ്ലോകത്തിൽ അർത്ഥവത്തായി ഗണിക്കപ്പെടുന്ന മറ്റൊരു കാര്യം. യാഗത്തിന് വേണ്ടി കൊണ്ടുവരുന്ന മൃഗങ്ങളെല്ലാം കൊല്ലപ്പെടുന്നവയാണെന്ന് അർത്ഥമാക്കരുത്. മഹാമുനികളും സാക്ഷാത്കൃത ആത്മാക്കളും യജ്ഞത്തിനു വേണ്ടി സമ്മേളിക്കുകയും അവരുടെ സാക്ഷാത്കാലം മൃഗബലിയുടെ പരീക്ഷിക്കപ്പെടുകയും ചെയ്തു. ആധുനിക ശാസ്ത്രം ചില പ്രത്യേക ഔഷധങ്ങളുടെ ഫലം മൃഗങ്ങളിലൂടെ പരീക്ഷിച്ച് ഉറപ്പാക്കുന്നത് പോലെ യജ്ഞത്തിന് ഭാരമേൽപ്പിക്കപ്പെടുന്ന ബ്രാഹ്മണർ സാക്ഷാത്കൃത ആത്മാവുകളാണ്. അവർ ഒരു വൃദ്ധമൃഗത്തിനെ യജ്ഞാഗ്നിക്ക് സമർപ്പിച്ച് അതിന് വീണ്ടും നവയൗവനം നൽകി തങ്ങളുടെ സാക്ഷാത്കാരം പരീക്ഷിച്ച് ഉറപ്പാക്കുന്നു. അതൊരു വൈദിക മന്ത്രത്തിന്റെ പരീക്ഷണമായിരുന്നു. അവിടെ കൊണ്ടുവന്നിരുന്ന മൃഗങ്ങളെയെല്ലാം കൊല്ലുവാനോ ഭക്ഷിക്കുവാനോ ഉള്ളവയായിരുന്നില്ല. ഒരു കശാപ്പുശാല പുനഃസ്ഥാപിക്കുകയല്ല യഥാർത്ഥ യജ്ഞത്തിന്റെ ലക്ഷ്യം. മറിച്ച് ഒരു മൃഗത്തിന് പുതുജീവിതം നൽകിക്കൊണ്ട് ഒരു വൈദിക മന്ത്രത്തിന്റെ പരീക്ഷിക്കലാണ്. മൃഗങ്ങൾ വേദമന്ത്രങ്ങളുടെ ശക്തി പരീക്ഷിക്കുവാൻ ഉപയോഗിക്കപ്പെടുന്നു, മാംസത്തിന് വേണ്ടി അല്ല. അടുത്ത ശ്ലോകം 7-ാമത്തത്. ഓം നമോ ഭഗവതേ വാസുദേവായ തമാഗതാം തത്ര നകശ്ചനാത്രിയ വിമാനിതാം യജ്ഞകൃതോ ഭവാന്യച്ഛഃ ധൃതേഷു സുർവൈ ജനനീ ച സാദരഃ പ്രേമാശ്രുകണ്ഠ്യാ പരിഷസ്സു ജുമർമുദാ. അനുയായികളോടൊപ്പം യാഗസ്ഥലത്തെത്തിയ സതിയെ ദക്ഷനോടുള്ള ഭയം മൂലം അവിടെ കൂടിയിരുന്നവരിൽ ആരും ഉചിതമായി സ്വീകരിച്ചില്ല. മറ്റുള്ളവരാരും സ്വാഗതം ചെയ്തില്ലെങ്കിലും അവളുടെ മാതാവും സഹോദരിമാരും അവളെ സന്തോഷാശ്രുക്കളോടെ സ്വാഗതം ചെയ്ത് സ്വീകരിക്കുകയും വളരെ സന്തോഷപൂർവ്വം സംസാരിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ. സതിയെ ഉചിതമായി സ്വീകരിക്കാതിരുന്ന മറ്റുള്ളവരെ പോലെ ആകാൻ അവളുടെ മാതാവിനും സഹോദരിമാർക്കും കഴിയില്ലായിരുന്നു. സ്വാഭാവികമായി അവളോട് സ്നേഹവാത്സല്യമുള്ള അവർ കണ്ണീരോടെ മധുരവികാരങ്ങളോടെ അവളെ ആലിംഗനം ചെയ്തു. സ്ത്രീകൾ ഒരു വർഗം എന്ന നിലയിൽ വളരെ മൃദുലഹൃദയരാണെന്ന് ഇത് കാണിക്കുന്നു. അവരുടെ സ്വാഭാവികമായ സ്നേഹവും വാത്സല്യവും കൃത്രിമ കാരണങ്ങളാൽ തടഞ്ഞു നിർത്താൻ കഴിയും. അവിടെ സന്നിഹിതരായിരുന്ന പുരുഷന്മാർ ജ്ഞാനികളായ ബ്രാഹ്മണരും ദേവന്മാരും ആയിരുന്നെങ്കിലും സതിയെ സ്വീകരിക്കുന്ന തങ്ങളുടെ മേലധികാരിയായ ദശനെ നിരസപ്പെടുത്തുമെന്ന് ഭയന്ന അവർക്ക് സതിയെ ഉചിതമായി സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് കഴിഞ്ഞില്ല. സ്ത്രീകൾ പൊതുവെ മൃദുല ഹൃദയരായിരിക്കും, പുരുഷന്മാരാകട്ടെ ചില സമയങ്ങളിൽ വളരെ കഠിന ഹൃദയം. ചില പ്രഭുപാദക്ക് ജയ. 8-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സൗന്ദര്യ സംപ്രശ്ന സമർത്ഥ വാർത്തയാ മാത്രാജമാദൃശ്വ സാദരം ദത്താംസപര്യാം പരമാസനം ച സാ നാദത്തപിത്രാ പ്രതിതന്ദിതാ സതി സൗന്ദര്യ സംപ്രശ്ന സമർത്ഥ വാർത്തയാ മാത്രാചമാദൃശ്വ സൃഭിച്ഛ സാദരം ദത്താംസപര്യാം പരമാസനം ച സാ നാദത്തപിത്രാ പ്രതിനന്ദിതാ സതി. മാതാവിനാലും സഹോദരിമാരാലും സ്വീകരിക്കപ്പെട്ടെങ്കിലും അവൾ അവരുടെ സ്വീകരണ വാക്കുകൾക്ക് മറുപടി പറഞ്ഞില്ല. മാതാവും സഹോദരിമാരും ഇരിപ്പിടവും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്തെങ്കിലും പിതാവ് സ്വാഗതം ചെയ്യുകയോ സംസാരിക്കുകയോ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യാത്തതിനാൽ അവൾ അതൊന്നും സ്വീകരിച്ചില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. പിതാവിന്റെ മൗനത്തിൽ അസംതൃപ്തിയായ സതി മാതാവും സഹോദരിമാരും വാഗ്ദാനം ചെയ്ത സമ്മാനങ്ങൾ സ്വീകരിച്ചില്ല. ദക്ഷന്റെ ഇളയ പുത്രിയായ താൻ അദ്ദേഹത്തിന്റെ ഓമനയാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ മഹാദേവനുമായുള്ള അവളുടെ സഹവാസം മൂലം ദക്ഷൻ പുത്രിയോടുള്ള എല്ലാ സ്നേഹവാത്സല്യങ്ങളും വിസ്മരിച്ചിരിക്കും. അത് അവളെ അത്യധികം ദുഃഖിതയാക്കി. ഭൗതികമായ ശരീരസങ്കല്പം അത്രയേറെ മലീമസമാകിയാൽ നിസാരമായ ഒരു പ്രകോപനത്താൽ പോലും നമ്മുടെ എല്ലാ സ്നേഹവാത്സല്യങ്ങളെയും ബന്ധങ്ങൾ ശിഥിലമാക്കും. ശാരീരികമായ ബന്ധങ്ങൾ ക്ഷണികമാകിയാൽ ഒരുവന് മറ്റൊരുവനോട് അടുപ്പവും സ്നേഹവും ഉണ്ടെങ്കിലും തീരെ ചെറിയൊരു പ്രകോപനം മതി അത് അവസാനിക്കാൻ. ചില പ്രഭുപാദക്ക് ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ
ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ മൈത്രേയ മുനി വിതുരരോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. അത് അത്രയും മനോഹരമായിട്ട് വിവരിച്ചിരിക്കുന്നു അല്ലെ. മഹാദേവൻ സതി പോകുന്നത് തടയുന്ന തരത്തിലുള്ള നിർദ്ദേശം നൽകിയപ്പോൾ അല്ലെ, അത് സതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അല്ലെ. അപ്പൊ ആ സതിയുടെ പെരുമാറ്റത്തെ കുറിച്ചിട്ടാണ് ഇവിടെ വിവരിക്കുന്നത് അല്ലെ. മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ മൈത്രേയ മുനി വിതുരരോട് വിവരിച്ചു കൊടുക്കുന്നത് അല്ലെ. മൈത്രേയ മുനി പറഞ്ഞു, മഹാദേവൻ സതിയോട് സംസാരിച്ച ശേഷം അവളുടെ മറുപടിക്ക് വേണ്ടി നിശബ്ദനായി. സതിക്ക് അവളുടെ പിതൃഭവനത്തിൽ സ്വന്തം ബന്ധുക്കളെല്ലാം കാണുവാൻ അതിയായ ആകാംക്ഷയുണ്ട്. അതേസമയം മഹാദേവന്റെ താക്കീതിൽ ഭയമുണ്ടായിരുന്നു. മനസ്സ് അസ്വസ്ഥമായ അവൾ ഒരു ഊഞ്ഞാലാടുന്നത് പോലെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടേയിരുന്നു. ചിലപ്പോൾ പലരെയും കാണാൻ നമുക്ക് അങ്ങനെ അല്ലെ, ഒരു ആവുമ്പോൾ ടെൻഷൻ ആവുമ്പോൾ അങ്ങോട്ട് തെക്ക് വടക്കുന്ന് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും അല്ലെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 100 തവണ നടന്നുകൊണ്ടേയിരിക്കും അല്ലെ. ചിലപ്പോഴിങ്ങനെ ആടിക്കൊണ്ട് നടന്നുകൊണ്ടേയിരിക്കും അല്ലെ. ചിലപ്പോഴിങ്ങനെ ഇവിടെ പറയുന്ന പോലെ ഊഞ്ഞാല് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അങ്ങനെ പല രീതിയിലും കാണാം. ഒരു തീരുമാനമെടുക്കാനാവാത്ത ഒരു അവസ്ഥയുണ്ടാവും അല്ലെ. പോകണോ പോവണ്ടേ അല്ലെ. ഭർത്താവിന്റെ വാക്കുകൾ ധിക്കരിക്കണോ അല്ലെ. അത് ധിക്കരിച്ച് പോയി കഴിഞ്ഞാല് അപകടമാണെന്ന് ഭർത്താവ് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു അല്ലെ. ഇപ്പോ 2 മനസ്സിലാണ് അല്ലെ. അതിനെ കുറിച്ചിട്ട് ഇവിടെ വിവരിച്ചിരിക്കുന്നു. പ്രഭാതർ പറയുന്നു, മഹാദേവന്റെ ആജ്ഞ പാലിക്കണോ പിതൃഭാവനത്തിലേക്ക് പോകണോ എന്നീ വിചാരങ്ങളാൽ സതിയുടെ മനസ്സ് വിഭജിക്കപ്പെട്ടു. 2 തീരുമാനങ്ങൾക്കും ഇടയിലെ സംഘർഷം അത്ര കഠിനമാകിയാൽ മുറിയുടെ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്ക് നടന്നുകൊണ്ടിരുന്ന അവൾ ഒടുവിൽ ഒരു ക്ലോക്കിന്റെ പെൻഡുലം കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി അല്ലെ. ക്ലോക്കിന്റെ പെൻഡുലം ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും അല്ലെ. ഒരു മണിക്കൂറായി കഴിഞ്ഞാൽ അതൊന്നും ശബ്ദിക്കും അല്ലെ. ഇപ്പൊ ഇന്നത്തെ കുട്ടികളോടൊന്നും ആ ക്ലോക്ക് പെൻഡുലം എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല അല്ലെ. അവർ ഇപ്പൊ മൊബൈലും അല്ലെ ഡിജിറ്റൽ ക്ലോക്ക് അതൊക്കെ കാണാൻ പറ്റും അല്ലെ. പഴയ കാലത്ത് അങ്ങനെയായിരുന്നു, പെൻഡുലം ഉള്ള ക്ലോക്ക് അല്ലെ. അതിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. ഓക്കെ. 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സ്വന്തം ബന്ധുക്കളെ കാണാൻ പോകുന്നത് വിലക്കപ്പെട്ടതിലും അവരോടുള്ള സ്നേഹവാത്സല്യങ്ങളെ വളരെയധികം ദുഃഖിതയായ സതിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണു. വളരെയധികം ബാധ്യതയായി കുലുങ്ങി വിറച്ച അവൾ തന്റെ അസാധാരണയായ ഭർത്താവ് ശിവനെ നോട്ടത്താൽ പ്രഹരിക്കാൻ തുടങ്ങുന്നതിന് തോന്നിക്കും പോലെ വീക്ഷിച്ചു എന്നത്. അപ്പൊ അങ്ങനെ അനുമതി നൽകാത്തത് കൊണ്ട് ദേഷ്യത്തോടെ ശിവനെ നോക്കുകയുണ്ടായി, അതുപോലെ തന്നെ കരയുകയുണ്ടായി എന്ന് പറയും അല്ലെ. ഇപ്പൊ കരയുക സിമ്പതി കിട്ടാനായിട്ടുള്ള ഒരു വഴിയാണ് അല്ലെ. അപ്പോ അങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അനുവാദം ലഭിക്കും അല്ലെ. അതുകൊണ്ട് കരയുവാനും തുടങ്ങി. പ്രഭാതരുടെ ഭാഗത്ത് പറഞ്ഞു, ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ആ പ്രതിപുരുഷം എന്ന വാക്കിന്റെ പൊരുൾ തുല്യതയില്ലാത്തവൻ എന്നാകുന്നു. ഓരോരുത്തരുമായുള്ള തുല്യത വെച്ച് നോക്കുമ്പോൾ ഈ ഭൗതിക ലോകത്തിൽ മഹാദേവന് തുല്യമായി ആരുമില്ല. എങ്കിലും അദ്ദേഹം സകലരോടും തുല്യത ഉടന്നാണ്. അദ്ദേഹത്തിന്റെ പത്നി സതിക്കും അറിയാം അല്ലെ. മഹാദേവൻ ഈ ഭൗതിക ലോകത്തിലെ ഒരു സാധാരണ ബദ്ധ ജീവാത്മാവിനെ പോലെയല്ല അല്ലെ. ഈ ഭൗതിക ലോകത്തിന്റെ അധിപതിയാണ്. മഹാദേവൻ ദേവന്മാരുടെ ദേവനാണ്. എന്നാൽ ഒരിക്കലും മഹാദേവനും കൃഷ്ണനും ഒരുപോലെയല്ല അല്ലെ. കൃഷ്ണന്റെ ഭക്തനാണ് വൈഷ്ണവാനാം യഥാശംഭു. ഏറ്റവും വലിയ വൈഷ്ണവനാണ്, ഏറ്റവും വലിയ ഭക്തനാണ് മഹാദേവൻ. നമ്മൾ ഇനി 4ാം സ്കന്ധത്തിൽ തന്നെ രുദ്രഗീത ഒക്കെ പഠിക്കാനുണ്ട് ഭഗവാനെ കുറിച്ച്, മഹാദേവൻ വർണ്ണിക്കുന്ന ഭാഗങ്ങളൊക്കെ.
അപ്പൊ അതുപോലെ തന്നെ സതീദേവി എന്ന് പറഞ്ഞാലും ഒരു സാധാരണ സ്ത്രീയല്ല, മഹാദേവന്റെ കൂടെ തന്നെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഈ അധ്യായം പലരും തെറ്റിദ്ധരിക്കാൻ എന്താണ്, സതി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ഒരു സാധാരണ ഒരു ഭൗതികവാദിയുടെ ആത്മഹത്യ പോലെയല്ല ഇത്. അടുത്ത ലീലയ്ക്ക് വേണ്ടിയിട്ടുള്ള ആരംഭമാണ് അല്ലെ. ഈ ഒരു ലീല അവസാനിപ്പിച്ചിട്ട് വേണം പുതിയൊരു ലീല, പാർവതിയായിട്ട് പുതിയൊരു ലീല തുടങ്ങാനായിട്ട്. അപ്പൊ അത് ഒരു ലീലയുടെ ഭാഗമായിട്ടാണ്. ഇതൊരു സാധാരണ ഒരു ബദ്ധജീവാത്മാവ് ആത്മഹത്യ ചെയ്യുന്നത് പോലെ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് കണക്കുകൂട്ടേണ്ടതായിട്ടില്ല. അപ്പോ മഹാദേവനും ഈ ഭൗതിക ലോകത്തിലെ ഒരു സാധാരണ ബദ്ധജീവാത്മാവിനെ പോലെയല്ല, അതേപോലെ തന്നെ സതി മാതാവും അതുപോലെ തന്നെയാണ്. ഇവിടെ അപ്രതിപുരുഷ എന്ന വാക്കിന്റെ മറ്റൊരർത്ഥം ശത്രുതയില്ലാത്ത വ്യക്തിത്വം എന്നുമാകുന്നു. അനുവാദം കിട്ടാൻ ശിവനെ സ്വാധീനിക്കുവാൻ കഴിയില്ലാത്തതിനാൽ സതി ഒരു ഭാര്യയുടെ നിർദ്ദേശം സമ്മതിക്കുവാൻ ഭർത്താവിനെ നിർബന്ധിതനാക്കുന്ന സ്ത്രീയുടെ അവസാനത്തെ അഭയമായി കരച്ചിൽ സ്വീകരിച്ചു. പ്രഭാതർ പറയുന്നു, പ്രഭാതരൻ ഗൃഹസ്ഥനായിരുന്നു അല്ലെ. പ്രഭാതർക്ക് അറിയാം, ഒരു ഭാര്യയുടെ നിർദ്ദേശം അല്ലെ, ഭാര്യക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ആ കാര്യം നേടാനായിട്ട് ഭർത്താവിനെ നിർബന്ധിതനാക്കാനായിട്ട് സ്ത്രീയുടെ അവസാനത്തെ അഭയമായിട്ടുള്ള കരച്ചിൽ സ്വീകരിക്കുകയുണ്ടായിരുന്നു അല്ലെ. പ്രഭുപാദർ ബ്രഹ്മചാരിയായിരുന്നു, ഗൃഹസ്ഥനായിരുന്നു, വാനപ്രസ്ഥനായിരുന്നു, സന്യാസമായിരുന്നു അല്ലെ. പ്രഭുപാദർക്ക് അതുകൊണ്ട് എല്ലാ ആശ്രമത്തെ കുറിച്ചിട്ടും നല്ല രീതിയിൽ അറിയാം. പ്രഭുപാദർ പറഞ്ഞല്ലേ. ഓക്കെ, മൂന്നാമത്തെ ശ്ലോകം. അനന്തരം സതി മഹാദേവനെ അവളോടുള്ള സ്നേഹാതിരേകം മൂലം സ്വന്തം ശരീരത്തിന്റെ പാതി അവൾക്ക് നൽകിയ മഹാദേവനെ ഉപേക്ഷിച്ചു. കോപതാപങ്ങളാൽ നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ പിതാവിന്റെ ഭവനത്തിലേക്ക് പോയി. ദുർബലയായ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് അവിടെ ബുദ്ധി കുറഞ്ഞ പ്രവൃത്തി ചെയ്തത് അല്ലെ. ശിവൻ പകുതിയാണെന്ന് പറയും അല്ലെ. സതിദേവി ഭാര്യ ഭർത്താക്കന്മാര് അല്ലെ, എന്റെ പാതി എന്നൊക്കെ പറയും അല്ലെ, സ്നേഹം വരുമ്പോൾ അല്ലെ. അല്ലാത്തപ്പോൾ എന്റെ ശത്രു എന്നും പറയും അല്ലെ. അപ്പോ അതാണ് എന്താ പറയാ, ആ ഒരു ഭാര്യ ഭർത്ത ബന്ധത്തെ കുറിച്ച് പറയുന്നത് അല്ലെ. അപ്പോ അതിന് വൈദിക ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അവർ ഉദാഹരണമായിട്ട് പറയും മഹാദേവനെയും പാർവതിയും പോലെ, അതുപോലെ ലക്ഷ്മി നാരായണന്മാരെ പോലെ അതുപോലെ അങ്ങനെ ദീർഘസുമംഗലികളായിട്ട് നിൽക്കാനായിട്ടൊക്കെ അവർ ആ യത്നങ്ങൾ നടത്തുമ്പോൾ അവര് പൂജകൾ ചെയ്യുമ്പോൾ അവര് പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ചൊല്ലും അല്ലെ. അപ്പോ എങ്കിലും ഇവിടെ മഹാദേവൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളൊന്നും സതീദേവിക്ക് പാലിക്കാനായിട്ട് സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? അമിതമായിട്ട് തൻ്റെ സഹോദരിമാരോടും പിതാവിനോടൊക്കെ അമിതമായിട്ടുള്ള സ്നേഹമുള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഈ ഒരു തീരുമാനം തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളതാണെന്ന് ഇവിടെ പറയുന്നു. ഭർത്താവ് അവന്റെ ശരീരത്തിന്റെ പാതി ഭാര്യക്ക് നൽകുന്നു, ഭാര്യ അവളുടെ ശരീരത്തിന്റെ പാതി ഭർത്താവിന്. വൈദിക സങ്കല്പത്തിലുള്ള കുടുംബജീവിതം അപ്രകാരമാണ്. മറ്റു വാക്കുകളിൽ ഭാര്യയില്ലാതെ ഭർത്താവും ഭർത്താവില്ലാതെ ഭാര്യയും അപൂർണരാണ്. ഇപ്പൊ കുടുംബ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ് അല്ലെ. എന്നാ ഇന്ന് കലിയുഗത്തിൽ അറിയാം, കലഹത്തിന്റെയും കാവട്യത്തിന്റെയും യുഗമാണ് കലിയുഗം അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പ്രശ്നങ്ങളാണ് അല്ലെ. അഥവാ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ തന്നെ ഇവിടെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് ഇവിടെ സീരിയലുകളും മറ്റുമൊക്കെ ഉണ്ട് അല്ലെ. വൈകുന്നേരങ്ങളിലാവുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെയുള്ള സീരിയലുകളൊക്കെ കാണും അല്ലെ. എങ്ങനെ കുടുംബ ബന്ധങ്ങളെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം, എങ്ങനെ കുടുംബ ബന്ധങ്ങളൊക്കെ തകർക്കാം, അതാണ് സീരിയലുകളൊക്കെ പഠിപ്പിക്കുന്നത് അല്ലെ. അതൊക്കെ കാണും. അതുപോലെ ജീവിതത്തിൽ ജീവിച്ച് കാണിച്ചു കൊടുപ്പിച്ച് അല്ലെ. അപ്പൊ അത് പ്രകാരം കുടുംബ ബന്ധങ്ങളൊക്കെ തകരുകയും ചെയ്യും അല്ലെ. ആ സീരിയലിൽ ഇങ്ങനെയാണ് കാണുന്നത്, ഇതിലിങ്ങനെയാണ്. എന്തിനാണ് ഭർത്താവിനെ അല്ലെങ്കിൽ എന്തിനാണ് ഭാര്യ പറയുന്നതൊക്കെ കേൾക്കുന്നത് അല്ലെ. നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനം എടുക്കാം, നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിച്ചൂടെ അല്ലെ, അങ്ങനെയൊക്കെ കരുതുക അല്ലെ. എന്നാൽ ഒരു കാര്യമുണ്ട്, നമുക്ക് എന്താ പറയാ, ഒരു വിവാഹം കഴിക്കുന്നതും ഒരു ഭാര്യ ഭർത്താക്കന്മാരായി തുടരുന്നതും അത് നമ്മുടെ മുൻകാല കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ്. ആ ഒരു കർമ്മത്തിനനുസരിച്ചിട്ടാണ് ഒരു ഇന്ന സ്ഥലത്തുള്ള ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തമ്മിൽ വിവാഹിതരാകുന്നു, അവര് അങ്ങനെ കുടുംബജീവിതം ഉണ്ടാവുന്നതൊക്കെ
അത് യാദൃശികമായിട്ടുണ്ടാവുന്നതല്ല, മുൻ ജന്മ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു നിയമപരമായിട്ടുള്ള ഒരു ഡിവോഴ്സിലൂടെ വേർപിരിക്കാമെന്നും വിചാരിച്ചാൽ അതും കഴിയില്ല. അവരുടെ കർമ്മം അതുപോലെ തന്നെ അല്ലെ. ഭാര്യ ചെയ്യുന്നതിന്റെ പാപമൊക്കെ ആർക്ക് ലഭിക്കും? ഭർത്താവിന് ലഭിക്കും അല്ലെ. ഭർത്താവ് ചെയ്യുന്നതിന്റെ പുണ്യമൊക്കെ ഭാര്യക്ക് പോകുമെന്നാ പറയാം അല്ലെ. അപ്പോ ഒരു സ്ത്രീയെ ഡിവോഴ്സ് ആക്കിയിട്ടാകുമ്പോൾ ആ സ്ത്രീ പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം എന്തായിരിക്കണം? ഭർത്താവ് അനുഭവിക്കേണ്ടതായിട്ട് നിയമപരമായിട്ട് അവർ വേർപെട്ടിട്ടുണ്ടാവും അല്ലെ. എന്നാൽ ഇവിടെയുള്ള നിയമപ്രകാരം, അത് കോടതിയുടെ നിയമപ്രകാരം ബന്ധം വേർപെട്ടു അല്ലെ. എന്നാൽ ഇവിടെയുള്ള നിയമപ്രകാരം അത് അതിന്റെ പാപഫലങ്ങളൊക്കെ, ഭാര്യ ചെയ്യുന്നതിന്റെ പാപഫലങ്ങളൊക്കെ ഭർത്താവും അനുഭവിക്കേണ്ടതായിട്ട് വരും അല്ലെ. അപ്പൊ അങ്ങനെ എന്താ പറയാ, നമ്മുടെ ഇസ്കോണിൽ അങ്ങനെ പ്രഭുപാദർ ഒരിക്കലും അങ്ങനെ ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. നമ്മള് ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അല്ലെ. കുടുംബ പാരമ്പര്യം ഇല്ലാതാവും അല്ലെ, അങ്ങനെയുള്ള സന്തതികൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അതൊക്കെ സമൂഹത്തിനെ മോശമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളൊന്നും പ്രഭുപാദർ ഒരിക്കലും അതിനൊന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അവരൊക്കെ നല്ല രീതിയിൽ ഉപദേശിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇപ്പൊ ഇവിടെ പറയുന്നു, ഭാര്യയില്ലാതെ ഭർത്താവും, ഭർത്താവില്ലാതെ ഭാര്യയും അപൂർണമാണ് അല്ലെ. ഇന്നത്തെ കാലത്തൊക്കെ കേൾക്കാം അല്ലെ. എങ്ങനെയെങ്കിലും ഇയാളെ ഇങ്ങനെ ചത്തുപോയിട്ടുണ്ടെങ്കിലും എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിക്കും അല്ലെ. അതുപോലെ തന്നെ ഭാര്യയെ കുറിച്ച് ഇവളൊന്ന് പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അതല്ല ഇവിടെ പറയുന്നു, അത് അപൂർണമായിട്ടുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്. എന്താ പറയാ, സാധാരണ പറയുന്ന കേൾക്കാം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയും. അപ്പൊ കുടുംബം ഭാര്യയും ഭർത്താവും എല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് അല്ലെ. ഭാര്യയും ഭർത്താവും എപ്പോഴും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുട്ടികളും അതുപോലെ തന്നെ അല്ലെ, അവരും നല്ല രീതിയിൽ അല്ലാതായി തീരും അല്ലെ. അപ്പൊ അതൊരു ഫാഷനാണ് ഇപ്പോൾ. ഭാര്യ വേറെ ജീവിക്കുക, ഭർത്താവ് വേറെ ജീവിക്കുക അല്ലെ. കുട്ടികളാണ് അതിൻ്റെ ഇടയിൽ അവര് എന്താ പറയാ മോശപ്പെട്ട രീതിയിലേക്ക് ആയിപ്പോകും അല്ലെ. ഓക്കെ. മഹാദേവനും സതിക്കുമിടയിൽ വൈദിക വിവാഹ ബന്ധത്തിന് അസ്തിത്വം ഉണ്ടായിരുന്നു. പക്ഷെ ചില സമയങ്ങളിൽ ദൗർബല്യം മൂലം ചില സ്ത്രീകൾ അവരുടെ പിതാവിന്റെ കുടുംബത്തിലെ അംഗങ്ങളോട് അമിതമായ ആകർഷണമുള്ളവരായിത്തീർന്നു. ഇതാണ് സതിക്കും സംഭവിച്ചത്. സ്ത്രീ സഹജമായ ദൗർബല്യ നിമിത്തമാണ് സതിക്ക് ശിവനെ പോലെ മഹാനായ ഒരു ഭർത്താവിനെ ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞതെന്ന് ഈ ശ്ലോകത്തിൽ പ്രത്യേകം സൂചിപ്പിച്ചിരിക്കുന്നു. മറ്റു വാക്കുകളിൽ സ്ത്രീ സഹജമായ ദൗർബല്യത്തിന് ഭാര്യാഭർത്തൃ ബന്ധത്തിനിടയിലും അസ്തിത്വമുണ്ട്. സ്ത്രീയുടെ സഹജമായ സ്വഭാവമാണ് പൊതുവെ വിവാഹബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിനും ഭാര്യാഭർത്താക്കന്മാർ വേർപിരിയുന്നതിനും വിവാഹമോചനത്തിനും കാരണമാകുന്നു. ഭർത്താവിന്റെ ആജ്ഞകൾ അനുസരിക്കുകയാണ് ഒരു സ്ത്രീക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. അത് കുടുംബജീവിതം വളരെ സമാധാനപൂർണ്ണമാകും. ചില സന്ദർഭങ്ങളിൽ സതിയെയും ശിവനെയും പോലെ ഉന്നതമായ ഉണർവുള്ള ദമ്പതികൾക്കിടയിൽ പോലും തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. എങ്കിലും അതിന്റെ പേരിൽ ഭാര്യ ഭർത്താവിൽ നിന്നും ലഭിക്കുന്ന സംരക്ഷണം ഉപേക്ഷിക്കരുത്. അവൾ അങ്ങനെ ചെയ്യുന്ന പക്ഷം അവളുടെ സ്ത്രീ സഹജമായ ദൗർബല്യം കൊണ്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പൊതുവെ ഇന്നത്തെ കാലത്ത് കാണാം ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടും ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നത് അല്ലെ. അപ്പൊ അത് എന്താ, ഇവിടെ ഒരാളെ കാര്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയും അല്ലെ, അത് എങ്ങനെയാണ്, അത് ശരിയാകും, ഭർത്താവ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ അതനുസരിക്കണമാണ്. അല്ല, രണ്ടുപേരും അല്ലെ ഒരു ഒത്തൊരുമയോടെ പോയാൽ മാത്രമേ കുടുംബ ബന്ധം നിലനിൽക്കൂ അല്ലെ. ഒരു കുടുംബം നിലനിൽക്കുമെങ്കിൽ അങ്ങനെ അത് നമ്മൾ കുറച്ച് എന്താ പറയാ സമാധാനപൂർണമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഒരു കുടുംബം അങ്ങനെ നിലനിന്ന് പോരുമെങ്കിൽ അതാണ് വളരെ നല്ലത് അല്ലെ. അല്ലെങ്കിൽ ഇപ്പം എന്താ പറയാ കുട്ടികളൊക്കെ ഉള്ളവരാകുമ്പോൾ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നു കഴിഞ്ഞാൽ അത് വളരെ ഭാവിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. വൈദിക നിയമപ്രകാരം അങ്ങനെ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒന്നില്ല. അത് അങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് കർമ്മമൊന്നും ഇല്ലാതാവുന്നില്ല അല്ലെ. അപ്പൊ അത് എന്താ പറയാ ഇന്നത്തെ ഇങ്ങനെയുള്ള എന്താ പറയാ സീരിയലുകളും മറ്റുള്ളതൊക്കെയാണ് കൂടുതലും ആൾക്കാരെ സ്വാധീനിക്കുന്നത് അല്ലെ. ആ സമയത്ത് ഇങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതും ഭഗവത്ഗീതയും ചരിതാമൃതം ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല അല്ലെ. ഓരോന്നും ആൾക്കാർ കോപ്പി ചെയ്യാണ്. ഇവിടെ സീരിയലുകളിൽ അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, സിനിമയിൽ അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, അവര് ചെയ്യുന്നതാണ് ശരി
അതാണ് യഥാർത്ഥം. അല്ല, അവരെങ്ങനെ അഭിനയിച്ചു, അവർക്ക് വേണ്ടുന്ന ലക്ഷങ്ങളും വാങ്ങിച്ച് ഉടനെ പൊടിയും തട്ടി പോകും അവരെ വീട്ടിലേക്ക്, അല്ലെ? അപ്പോ അതാണ് യാഥാർത്ഥ്യം എന്ന് കരുതിയിട്ട് അതിനെയൊക്കെ അനുകരിക്കുന്നു, അല്ലെ? അതൊക്കെ കോപ്പി ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ തകരാനും അങ്ങനെയുള്ള കുത്തഴിഞ്ഞ ജീവിതം നയിക്കാനും ഒക്കെ കാരണമായിട്ട്, അല്ലെ? അപ്പോ നമുക്ക് തീരുമാനിക്കാം, അല്ലെ? അതും ഒരു അസോസിയേഷൻ തന്നെയാണ്, ബാഡ് അസോസിയേഷൻ ആണ്. സീരിയലുകളും സിനിമകളും ഒക്കെ അത് നല്ല കാര്യങ്ങളല്ല ഇന്ന് ഒട്ടുമിക്കതും അവിടെ, അല്ലെ? അവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എന്തെങ്കിലും ഉപദേശങ്ങൾ നൽകുന്ന സീരിയലുകളും സിനിമകളും, അല്ലെ? എന്തെങ്കിലും നമുക്ക് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സീരിയലുകളും സിനിമകളും പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, അല്ലെ? ഇന്നെന്നാൽ മറ്റുള്ളവരുടെ നന്മയല്ല ലക്ഷ്യം. എത്രമാത്രം എങ്ങനെയൊക്കെ കാശുണ്ടാക്കാം, എത്രമാത്രം കോടികൾ നമുക്കൊരു സിനിമ എടുത്തിട്ട് ഉണ്ടാക്കാം, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. സിനിമയായാലും സീരിയലുകളൊക്കെ ആയാലും, അല്ലെ? അപ്പൊ അവരുടെ ലക്ഷ്യം ജനനന്മയല്ല, അവരുടെ നന്മ മാത്രമാണ്. അവരുടെ എങ്ങനെ സമ്പാദിക്കാം. അതുകൊണ്ട് തന്നെ നല്ല ഉപദേശങ്ങളോ നല്ല സന്ദേശങ്ങളോ ഒരിക്കലും ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്നോ സീരിയലുകളിൽ നിന്നോ ഒന്നും ആർക്കും ലഭിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് അത് ബാഡ് അസോസിയേഷൻ, അല്ലെ? നമുക്ക് തീരുമാനിക്കാം എങ്ങനെയുള്ള അസോസിയേഷൻ. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഭഗവാന്റെ സത്കഥകൾ, അല്ലെ, ധാരാളം പ്രഭാഷണങ്ങൾ കേൾക്കാം നമുക്ക്. വൈഷ്ണവരുടെ, പ്രത്യേകിച്ചും ഇസ്കോണിലെ ഉയർന്ന ഭക്തന്മാരുടെ ഒക്കെ ധാരാളം ക്ലാസ്സുകളുണ്ട്. എല്ലാ ദിവസവും ക്ലാസ്സുകളൊക്കെ ഉണ്ടാവട്ടെ, അല്ലെ? അതൊക്കെ നമുക്ക് കേൾക്കാം, അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാം. ഭഗവാന്റെ ഈ ശാസ്ത്രങ്ങൾ, ശ്രീമദ് ഭാഗവതൊക്കെ പഠിക്കാം, അല്ലെ? ശ്രീമദ് ഭാഗവതൊക്കെ എത്ര പഠിച്ചാലും തീരില്ല, അല്ലെ? 12 സ്കന്ധങ്ങളിലായിട്ട് 18 ബുക്സ് ഉണ്ട്, അല്ലെ? അപ്പൊ അത് എത്ര തവണ വേണമെങ്കിലും നമുക്ക് വായിച്ചാലും ഒരിക്കലും മടുപ്പ് വരാത്ത കാര്യങ്ങളാണ്, അല്ലെ? അപ്പൊ ചെറിയ ഒരു എന്താ പറയാ, ഒരു നിമിഷമോ അല്ല ഒരു മണിക്കൂറോ, അല്ലെ, ഒരു 2 മണിക്കൂറോ സിനിമയ്ക്കായിട്ട്, അല്ലെ, അത് അത്രമാത്രം നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പലരും അതാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു. അല്ല, ഇതൊക്കെ വെറുതെ, അല്ലെ? ടിവിയെ തന്നെ പറയുക വിഡ്ഢിപ്പെട്ടിയാണ്, ജനങ്ങളൊക്കെ വിഡ്ഢികളാക്കുന്നതാണ്, അല്ലെ? ഇപ്പൊ വെറുതെ, അല്ലെ, പലരും കാണാം, പലരും സിനിമയൊക്കെ കണ്ട് സീരിയലുകളൊക്കെ കണ്ട് കരയുന്നതൊക്കെ കാണാം, പ്രത്യേകിച്ചും പ്രായമായവരൊക്കെ, അല്ലെ? അവർക്ക് വേറെ തരത്തിലൊന്നും കരയാനായിട്ട് വേറെ വഴിയില്ല, അല്ലെ? എന്താ പറയാ, ഇന്ന് ഏകദേശം എല്ലാവർക്കും നല്ല ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, അല്ലെ? നല്ല ചികിത്സയുണ്ട്. പഴയ കാലങ്ങളിൽ ഇതൊന്നും ഇല്ലാഞ്ഞിട്ടായിരുന്നു ആൾക്കാരൊക്കെ കരഞ്ഞിരുന്നത്. ഒന്നുകിൽ ഭക്ഷണമില്ലാതെ പട്ടിണിയായിട്ട് കരഞ്ഞിരുന്നു, അല്ലെങ്കിൽ എന്താ വൈദ്യസഹായം ശുശ്രൂഷയൊന്നും കിട്ടാതെ, ചികിത്സയൊന്നും കിട്ടാതെ പലരും അസുഖങ്ങളായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കരഞ്ഞിരുന്നു, അല്ലെ? അങ്ങനെ പല പല രീതിയിലും. അപ്പൊ ഇന്ന് അങ്ങനെയൊന്നുമുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. എല്ലാവർക്കും നല്ല ജോലിയുണ്ട്, എല്ലാവർക്കും നല്ല വരുമാനമുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ വേറെ പ്രത്യേകിച്ച് കരയാനൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല, അല്ലെ? അതുകൊണ്ട് ഇങ്ങനെയുള്ള സീരിയലുകളും സിനിമകളൊക്കെ കണ്ടിട്ട് വെറുതെ ഇരുന്ന് കരയുന്നതായിട്ട് പലരെയും കാണാം, അല്ലെ? അപ്പൊ അതല്ല, ആ സമയത്ത് നമ്മള് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, അല്ലെ? നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ മക്കളും ഒക്കെ വളരുക, അല്ലെ? അച്ഛനും അമ്മയൊക്കെ ഇരുന്നിട്ട് റിമോട്ട് എടുത്തിരുന്ന് സീരിയൽ കാണുകയാണെങ്കിൽ കുട്ടികളോട് പഠിക്കാൻ പറഞ്ഞാൽ അവരൊരിക്കലും പഠിക്കില്ല, അല്ലെ? അവര് അവിടെ പഠിക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ചിന്ത മുഴുവൻ ഇവിടെ ആയിരിക്കും, സീരിയലിലൊക്കെ, അല്ലെ? ഇപ്പൊ സിനിമയിലൊക്കെ ആയിരുന്നു, അല്ലെ? അപ്പൊ നമ്മൾ ചെയ്തിട്ട് ആദ്യം കാണിക്കുക, എന്നാൽ മാത്രമേ അവരും അത് ഫോളോ ചെയ്യൂ, അല്ലെ? നമ്മൾ അവരോട് പഠിക്കാനൊക്കെ പറയാ, നമ്മൾ അവിടെ ഇരുന്നിട്ട് സിനിമ സീരിയലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരും കുട്ടികളും അതുപോലെ തന്നെയാണ്, അല്ലെ? ഓക്കെ. അപ്പോ അതുകൊണ്ട് ഇവിടെ പറയുന്നത് ഇന്ന് പൊതുവെ കാണാം ഇങ്ങനെയുള്ള, അല്ലെ? ഇപ്പൊ അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുള്ള ആ പ്രശ്നങ്ങൾ, അല്ലെ? അത് മൂന്നാമത് വേറൊരാൾ കയറി ഇടപെടുമ്പോഴാണ് കൂടുതൽ അത് വഷളാവും, അല്ലെ? അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് പിന്നീട് എന്താ പറയാ, ഇപ്പം ഭാര്യയാണെങ്കിൽ ഭാര്യയുടെ വീട്ടിലൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമായി, അല്ലെ? നീ എന്തിനാ അവിടെ ഇങ്ങോട്ട് പോരുക എന്നൊക്കെ പറയും, അല്ലെ? അവരങ്ങനെ പറയും. എന്നാലേ അത് ഒരാളുടെ ജീവിതത്തെ ചിലപ്പോൾ ആ കുടുംബം ഇല്ലാതായി തീരുകയും ചെയ്യും, അല്ലെ? അപ്പൊ അത് ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ വേറെ വിവാഹം കഴിക്കും, അല്ലെ? ചില ആൾക്കാർ ആ ജീവിതകാലം മുഴുവൻ അങ്ങനെ കഴിയേണ്ടതായിട്ടൊക്കെ വരും, അല്ലെ? അതൊക്കെ ഒരാളുടെ കർമ്മമാണ്. എന്നാൽ എന്താ പറയാ, അതിൻ്റെ അകത്ത് യോജിച്ചു പോകാൻ പറ്റുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന കുടുംബ ബന്ധങ്ങള് അത് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരിക്കുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണതയുള്ളൂ എന്ന് പറയുന്നു. ഭർത്താവിന്റെ ആജ്ഞകൾ അനുസരിക്കുകയാണ് ഒരു സ്ത്രീക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. അത് കുടുംബജീവിതം വളരെ സമാധാനപൂർണ്ണമാക്കും. ചില സന്ദർഭങ്ങളിൽ സതിയും ശിവനെയും പോലെ ഉന്നതമായ ഉണർവുള്ള ദമ്പതികൾക്കിടയിൽ പോലും തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. എങ്കിലും അതിന്റെ പേരിൽ ഭാര്യ ഭർത്താവിൽ നിന്ന് സംരക്ഷണം ഉപേക്ഷിക്കരുത്. അവൾ അങ്ങനെ ചെയ്യുന്ന പക്ഷം അത് അവളുടെ സ്ത്രീ സഹജമായ ദൗർബല്യം കൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കും, അല്ലെ?
അപ്പോ എന്താ പറയാ, ഇവിടെ രണ്ടുപേരും പറയുന്നത് അപ്പുറം ഇപ്പുറം പറയുന്നത് കേട്ടുകൊണ്ട് നീങ്ങണം അല്ലെ. അപ്പോ പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു അല്ലെ. എന്നാൽ ഇന്ന് അങ്ങനെ പുരുഷന്മാർ പറയുന്നത് മാത്രം എന്തിനനുസരിക്കുന്നത് എന്നൊക്കെയുള്ള. അപ്പൊ രണ്ടാളും ഒത്തൊരുമയുടെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ പോകാനായിട്ട് അല്ലെ. കലഹങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും അല്ലെ, പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും അല്ലെ. പൊതുവെ പറയും എന്താ ചട്ടിയും കലമൊക്കെ ആകുമ്പോ മുട്ടിയും തട്ടുന്നിരിക്കും, പൊട്ടാതെ നോക്കണം എന്ന് പറയും അല്ലെ പഴയ ആൾക്കാരൊക്കെ. അപ്പൊ അങ്ങനെ പൊട്ടാതെ നോക്കണം എന്ന് പറയും. കലഹങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും അല്ലെ. ഭഗവാൻ പോലും വെറുതെ കലഹിക്കുമായിരുന്നു രുക്മിണി ദേവിയുടെ അടുത്ത് അല്ലെ. രുക്മിണിയും കൃഷ്ണനും തമ്മിൽ വെറുതെ കലഹങ്ങൾ ഉണ്ടാക്കും. രുക്മിണിയെ ദേഷ്യം പിടിപ്പിക്കുവാനായിട്ട് ഭഗവാൻ ഓരോ കാര്യങ്ങളും പറയുന്നത്. അതൊക്കെ നമ്മൾ പഠിക്കും. അപ്പൊ അത് 10ാം സ്കന്ധത്തിലാണ്. ഓക്കെ, അതിൽ പറയുന്നുണ്ട് രുക്മിണി ഒരു രാജാവിന്റെ മകളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, എനിക്ക് ഒട്ടും യോജിച്ചവളല്ല, നീ ഒരു വലിയ രാജകുമാരിയാണ്, ഞാൻ ഒരു കാലി മേയ്ക്കുന്ന ഒരു പശുവിനെ മേയ്ക്കുന്ന ഒരു ഗോപബാലനാണ്, നമ്മൾ തമ്മിൽ ഒരിക്കലും യോജിക്കില്ല, നീ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ രുക്മിണി ദേവിയെ ചുണ്ടി പിടിപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മഹാദേവനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗങ്ങളാണത്. ആ ഒരു കുട്ടിയൂരിൽ നടന്നിട്ടുള്ള ആ ഒരു ലീലയിലൊക്കെ കുന്താനം തിരുമേനി ഭാഗവതം വായിച്ചിട്ട് പിന്നീട് ആ കുന്താനം തിരുമേനി ഇല്ലാതപ്പോൾ ഭാഗവതം വായിക്കുന്ന ആ ലീലയെ കുറിച്ചൊക്കെ പറയും. അതിലെ ഈ രുക്മിണിയും കൃഷ്ണനും തമ്മിലുള്ള ആ സംവാദം, അവർ തമ്മിലുള്ള ആ വഴക്ക്, അതൊക്കെ മഹാദേവനും പാർവതിയും വായിച്ച് ആസ്വദിച്ചിരുന്നു എന്ന് പറയും. ഭഗവാൻ പോലും അങ്ങനെ ലീലകളുടെ ഭാഗമായിട്ട് അങ്ങനെ വെറുതെ കലഹിച്ചുകൊണ്ടൊക്കെ ഇരുന്നു അങ്ങനെ രുക്മിണിയെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്. അപ്പൊ അത് സാധാരണയായിട്ടുള്ളതാണ്. എന്നാല് നല്ല ഒത്തൊരുമയോടെ പോകണമെന്ന് പ്രഭുപാദയുടെ പറയുന്നു. ഓക്കെ, 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സതി ഏകയായി വളരെ വേഗം പോകുന്നത് കണ്ട മഹാദേവന്റെ ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾ മണിയാൻ മത എന്നിവയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കാള നന്ദിയെ മുൻനിർത്തി യക്ഷന്മാരുടെ അകമ്പടിയോടെ അവളെ അനുഗമിച്ചു. സതീദേവി ഒറ്റയ്ക്കാണ് പോകുന്നത്, എന്നാൽ അകമ്പടിയായിട്ട് ശിവന്റെ എല്ലാ ശിഷ്യന്മാരും പോവുകയുണ്ടായി എന്ന് പറഞ്ഞു. അഞ്ചാമത്തെ ശ്ലോകം പറയുന്നത്, മഹാദേവന്റെ ശിഷ്യന്മാർ ഒരു കാളയുടെ പുറത്ത് സതിക്ക് വേണ്ടി ഇരിപ്പിടം സജ്ജമാക്കി അവളെ അതിലിരുത്തി അവളുടെ പ്രിയപ്പെട്ട പക്ഷിയെയും സമ്മാനിച്ചു. അവരവൾക്ക് ഒരു താമരപ്പൂവും കണ്ണാടിയും അവളുടെ സന്തോഷത്തിന് വേണ്ട എല്ലാ അനുസാരികളും നൽകി ഒരു മേലാപ്പിനുള്ളിലാക്കി ചെണ്ടകളുടെയും കൊമ്പുവാദ്യങ്ങളുടെയും ശംഖുകളുടെയും മറ്റു സംഗീതോപകരണങ്ങളുടെയും താളമേളദയങ്ങളോട് ഗാനങ്ങൾ ആലപിക്കുന്ന ഗായക സംഘത്തിന്റെ അകമ്പടിയോടെ രാജകീയ പ്രൗഢിയോടുള്ള ഒരു ഘോഷയാത്ര പോലെ അവളെ അനുഗമിച്ചു. ശിവനെ ധിക്കരിച്ചിട്ട് പോകുന്നതാണെങ്കിലും ഒരിക്കലും ശിവൻ അവരെ വെറുതെ വിട്ടില്ല അല്ലെ. ശിവന്റെ ഇംഗിതം എന്താണെന്ന് അവർക്ക് ശിഷ്യന്മാർക്ക് മറ്റുള്ളവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവര് സതീദേവിയെ അനുഗമിച്ചു. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കി കാളയുടെ പുറത്ത് എല്ലാം വിരിച്ച് ഒരു കുഷിനൊക്കെ വിരിച്ചിട്ട് അതിലിരുത്തിയിട്ട് ഘോഷയാത്ര പോലെ കൊണ്ടുപോവുകയുണ്ടായിരുന്നു. അവൾ അപ്രകാരം തന്റെ പിതാവിന്റെ യാഗം നടന്നുകൊണ്ടിരിക്കുന്ന ഭവനത്തിൽ എത്തിച്ചേരുക എല്ലാവരും വൈദിക മന്ത്രങ്ങൾ കീർത്തിച്ചുകൊണ്ടിരുന്ന യാഗസ്ഥലത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. മഹാമുനിമാരും ബ്രാഹ്മണരും ദേവന്മാരും സമ്മേളിച്ച് അവിടെ യാഗത്തിന് ആവശ്യമായ മൃഗങ്ങളും കളിമണ്ണിൽ നിർമ്മിച്ച കലങ്ങളും ശിലകളും സ്വർണവും ദർഭയും തോലും മറ്റു അനുസാരികളും എല്ലാം ഉണ്ടായിരുന്നു. അവിടേക്ക് എത്തിച്ചേരുകയുണ്ടായി യാഗം നടത്തുന്നിടത്തേക്ക് എന്നത്. അവിടെ എല്ലാവരും ദേവന്മാരും മറ്റുള്ള മുനിമാരും എല്ലാവരും ഉണ്ടായിരുന്നു എന്നത്. അതുപോലെ മൃഗങ്ങളും ഉണ്ടായിരുന്നു, ദർഭയും അല്ലെ, ദർഭയൊക്കെ യജ്ഞത്തിൽ അർപ്പിക്കും. ഇവിടെ പ്രഭുപാദര് ഭാവാർത്ഥ പറയുന്നു, ജ്ഞാനികളായ മുനിമാരും ബ്രാഹ്മണരും വൈദിക മന്ത്രങ്ങൾ ഘോഷിക്കാൻ സമ്മേളിക്കുമ്പോൾ അവരുടെ ചില ശാസ്ത്രങ്ങളുടെ സമർത്ഥനങ്ങളുടെ സംവാദത്തിനും ഏർപ്പെടും. അപ്രകാരം ചില മുനിമാരും ബ്രാഹ്മണരും സംവാദം നടത്തുമ്പോൾ മറ്റു ചിലർ വേദമന്ത്രങ്ങൾ കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷമാകെ അതീന്ദ്രിയ ശബ്ദങ്ങളാൽ മുഖരിതമായിരിക്കും. ആ വേദ ശബ്ദസ്പന്ദനങ്ങളെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ അതീന്ദ്രിയ സ്പന്ദനങ്ങൾ ലളിതമാക്കും. യുഗത്തിൽ ജനങ്ങൾ പൊതുവെ മന്ദഗതികളും മത്സരം ഭാഗ്യഹീനരുമായ വൈദിക രീതിയിലുള്ള ഉന്നത ജ്ഞാനം ആർജിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. അതുകൊണ്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ ശബ്ദസ്പന്ദനം ശുപാർശ ചെയ്യുന്നു. ഇന്നത്തെ കാലം കലിയുഗമാണ് അല്ലെ. കലിയുഗത്തിലെ ഇവിടെ പറയുന്നു അല്പായുസുക്കളാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം പറയുന്നു, പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയാ മന്ദഭാഗ്യ ഉപാഹൃത. കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുക്കളാണ്, ആയുർദൈർഘ്യം കുറവാണ്, അതുപോലെ തന്നെ ബുദ്ധി കുറഞ്ഞവരാണ്, നിർഭാഗ്യവാന്മാരാണ്, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട്
ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ ചെയ്യുക, വേദങ്ങൾ പഠിക്കുക, ഇതൊന്നും അവർക്ക് സാധ്യമല്ല അല്ലെ. അതുകൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, എന്റെ ഗുരു എന്റെ കഴുത്തിൽ ഒരു ആഭരണമായിട്ട് അണിയുവാൻ പറഞ്ഞു. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലു നാസ്തേവ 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 ഗതിരന്യത. കലിയുഗത്തിൽ ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് പറഞ്ഞു. അത് എല്ലാ വേദസ്പന്ദനങ്ങളെക്കാളും ഉയർന്നതാണ് അല്ലെ. അതുകൊണ്ടാണ് അതിനെ മഹാമന്ത്രം എന്ന് പറയുന്നത്. ചില പ്രഭുപാദരെ നമ്മളിവിടെ രാധാ ഗോവിന്ദ ക്ഷേത്രമൊക്കെ ഓപ്പണിംഗ് ആയപ്പോഴും ഇവിടെ യജ്ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ആ യജ്ഞങ്ങളൊക്കെ നടത്തുകയൊക്കെ ഉണ്ടായി. അവരൊക്കെ വന്നിട്ട് ബ്രാഹ്മണർ അല്ലെ. ശ്രീല പ്രഭുപാദരെ വൃന്ദാവനത്തിൽ ക്ഷേത്രം തുടങ്ങുമ്പോഴും അവിടെ ഉള്ളവരൊക്കെ അങ്ങനെ ഇപ്പോഴും നമ്മൾ നടത്തുന്നത് ഈ സ്കോണിലെ ബ്രാഹ്മണരൊക്കെ വന്നിട്ട് തന്നെയാണ് അല്ലെ. എന്നാൽ അവിടെയൊക്കെ വൃന്ദാവനത്തിലൊക്കെ അവിടെയുള്ള ലോക്കൽ ആൾക്കാരൊക്കെ അവരൊക്കെ ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പ്രഭുപാദരെ ശിഷ്യന്മാരെയൊക്കെ സമീപിക്കാം. പ്രഭുപാദര് പിന്നെ അവരെ നല്ലൊരു കാര്യത്തിന്റെ ആരംഭമായിട്ട് അവരെ മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നടന്നോട്ടെ എന്ന്. എന്നാൽ പ്രഭുപാദരും ശിഷ്യന്മാരും അവർ പൂജകളൊക്കെ ചെയ്യുന്നു. പ്രഭുപാദരും ശിഷ്യന്മാരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒച്ചത്തില് കീർത്തനം പാടിക്കൊണ്ട് അവിടുന്ന് നൃത്തം ചെയ്യുകയുണ്ടായി. അപ്പൊ എല്ലാ വേദസ്പന്ദനങ്ങളെക്കാളും എല്ലാത്തിനേക്കാളും ഉപരിയായിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലും ഒക്കെ പറഞ്ഞു ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം. അത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണെന്നുള്ളത്. അപ്പോൾ കലിയുഗത്തില് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. ഇപ്പൊ നമ്മൾ യജ്ഞങ്ങളൊക്കെ നടത്തുന്നു, അതിൽ അർപ്പിക്കുന്ന നെയ്യ് പോലും ശുദ്ധമായിട്ടുള്ള പശുവിൻ നെയ്യൊക്കെ കിട്ടല് വളരെ പ്രയാസമാണ് അല്ലെ. പലരും എന്താ പറയാ ഓരോരോ ബ്രാൻഡും ആയാലും അത് കുറെ കാലം കഴിയുമ്പോൾ അത് ലാബിൽ ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ പറയും അതിൽ ഇത്ര മാത്രം മൃഗക്കൊഴുപ്പ് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ അത് അങ്ങനെ ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ കിട്ടുന്നതിന് പോലും പ്രയാസമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഈ യുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് സാക്ഷാൽ കൃഷ്ണൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് സങ്കീർത്തനം ചെയ്യാനായിട്ടാണ് അല്ലെ. അതിനെ കുറിച്ചിട്ട് ഇവിടെ പ്രഭുപാദർ പറയുന്നു. ശ്രീമദ് ഭാഗവതം 11:5-32 പറയുന്നത് യജ്ഞ സങ്കീർത്തനപ്രായ യജന്തി സുമേധസ എന്ന് പറയുന്നു. ഈ യുഗത്തിൽ ജനങ്ങളുടെ ദാരിദ്ര്യത്താലും വേദമന്ത്രങ്ങളുടെ അജ്ഞത ഉൾപ്പെടെയുള്ള മറ്റു കാരണങ്ങളാലും യജ്ഞാവശ്യങ്ങൾക്ക് വേണ്ടി അനുസാരികൾ കണ്ടെത്തി ഒത്തുചേരുക അസാധാരണമായ ചേരുക സാധാരണഗതിയിൽ സാധ്യമല്ല തന്നെ. അതിനാൽ ഈ യുഗത്തിൽ പരമദൈവത്വ പുരുഷനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ അകമ്പടിക്കാരെയും സംതൃപ്തരാക്കുന്നതിന് ജനങ്ങൾ ഒന്നിച്ച് ചേർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ നിർദ്ദേശിക്കപ്പെടുന്നു അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു 15:32 പറയുന്നു കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാങ്കാസ്ത്ര പാർഷദം യജ്ഞ സങ്കീർത്തനപ്രായേ യജന്തി സുമേധസ. കലിയുഗത്തില് കൃഷ്ണൻ തന്നെ അല്ലെ. എന്നാൽ കൃഷ്ണന്റെ കളറിലല്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് സുവർണവർണ്ണത്തിൽ വന്നിരിക്കുന്നു അല്ലെ. സാങ്കോപാങ്കാസ്ത്ര പാർഷദം അദ്ദേഹത്തിന്റെ പാർഷദന്മാരും നിത്യാനന്ദ പ്രഭു, അദ്വൈത ആചാര്യർ അല്ലെ, ഗദാധര പണ്ഡിറ്റ്, ശ്രീവാസ് ഠാക്കൂർ എന്നിങ്ങനെയുള്ള ഭക്തന്മാരും ഒരുമിച്ച് വന്നിരിക്കുന്നു പാർഷദന്മാരായിട്ടും അല്ലെ. ഇതിനാണ് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുവാനായിട്ട് അല്ലെ. അങ്ങനെയുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവർ, ആ പാത പിന്തുടരുന്നവരെ അല്ലെ, ആ കാലടികൾ പിന്തുടരുന്നവരെ കുറിച്ചിട്ട് പറഞ്ഞു യജന്തി സുമേധസ. ഈ യജ്ഞം സങ്കീർത്തന യജ്ഞം യുഗധർമ്മമായിട്ടുള്ള കലിയുഗത്തിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന ആ പാതകൾ പിന്തുടരുന്നവരെ സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണെന്ന് പറഞ്ഞു അല്ലെ. അല്പമേധസ നമ്മൾ നേരത്തെ പഠിച്ചു. അല്പമേധസ എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചിട്ട് ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുകയുണ്ടായിരുന്നു അല്ലെ. അല്പമേധസ അവര് കുറഞ്ഞ ബുദ്ധിയുള്ളവരെ അല്ലെ. എന്നാൽ പറയുന്നു മേധസ ബുദ്ധിയുള്ളവർ, സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതും ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. പൊതുവെ ഒരു ധാരണയുണ്ട് ഒന്നിനും കൊള്ളാത്തവരാണ് ഇങ്ങനെയുള്ള തിലകമൊക്കെ തൊട്ട് കണ്ണി മാലയൊക്കെ ഇട്ടിട്ട് നടക്കുന്നത് എന്ന് പൊതുവെ ജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട് അല്ലെ. എന്നാൽ ശ്രീമദ് ഭാഗവതം പറയുന്നു സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണ് കൃഷ്ണഭക്ത ബടാചതുർ. കൃഷ്ണഭക്തന്മാര് വളരെ ബുദ്ധിയുള്ളവർ അല്ലെ. ഓരോരോ ആൾക്കാരും ഒരു ദേവദേവന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നു. എനിക്ക് വീട് വേണം, എനിക്ക് കാറ് വേണം, എനിക്ക് അത് വേണം, ഇത് വേണം എന്നൊക്കെ അല്ലെ. എന്നാൽ ഭക്തൻ പോയിട്ട് കൃഷ്ണ നീ എന്റേതാണ് അല്ലെ, നിന്നെ എനിക്ക് വേണം എന്നത്. കൃഷ്ണൻ വന്നു കഴിഞ്ഞാലും എല്ലാം വരും അല്ലെ. നാരായണനുള്ളിടത്ത് ലക്ഷ്മി ഉണ്ടാവും, ഓരോ കാര്യത്തിനായിട്ട് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ പറയുന്നതും അതുകൊണ്ട് ഈ യുഗധർമ്മമായിട്ട് നാമസങ്കീർത്തനം അല്ലെ, ഭഗവാന്റെ തിരുനാമജപമാണെന്ന്. യജ്ഞത്തിന് മൃഗങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ഈ ശ്ലോകത്തിൽ അർത്ഥവത്തായി ഗണിക്കേണ്ടുന്ന മറ്റൊരു കാര്യം. യാഗത്തിന് വേണ്ടി കൊണ്ടുവരുന്ന മൃഗങ്ങളെല്ലാം കൊല്ലുവാനുള്ളവയാണെന്ന് അർത്ഥമാക്കരുത്. മഹാമുനികളും സാക്ഷാത്കൃതാത്മാക്കളും യജ്ഞത്തിന് വേണ്ടി സമ്മേളിക്കും അവരുടെ സാക്ഷാത്കാരം മൃഗബലിയിലൂടെ പരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ആധുനിക ശാസ്ത്രം ചില പ്രത്യേക ഔഷധങ്ങളുടെ പല മൃഗങ്ങളിലൂടെ പരീക്ഷിച്ച് ഉറപ്പാക്കുന്നത് പോലെ
യജ്ഞത്തിന് ഭാരമേൽപ്പിക്കപ്പെടുന്ന ബ്രാഹ്മണർ സാക്ഷാത്കൃത ആത്മാവുകളാണ്. അവർ ഒരു വൃദ്ധമൃഗത്തിന് യജ്ഞാഗ്നിക്ക് സമർപ്പിച്ച് അതിനെ വീണ്ടും നവയൗവനം നൽകി തങ്ങളുടെ സാക്ഷാത്കാരം പരീക്ഷിച്ച് ഉറപ്പാക്കുന്നു. അപ്പോ ഈ യജ്ഞത്തില് മൃഗങ്ങളെ ബലി കൊടുക്കുന്നത് അല്ലെ, അത് യോഗ്യതയുള്ള ബ്രാഹ്മണൻ, അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ബ്രാഹ്മണനാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ യജ്ഞത്തിൽ അർപ്പിക്കുന്ന മൃഗത്തിന് അതിന് ആ മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് മോചനം ലഭിക്കും, അതിനൊരു മനുഷ്യന്റെ ശരീരം ലഭിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അതിനുള്ള യോഗ്യത വേണം അല്ലെ. അതുകൊണ്ടാണ് ഈ കലിയുഗത്തിലെ യജ്ഞങ്ങൾ നിരോധിച്ചിരിക്കുന്നത്. എന്താണ് യജ്ഞത്തിൽ അങ്ങനെ മൃഗബലി നിരോധിച്ചിരിക്കുന്നത്? അങ്ങനെയുള്ള മൃഗബലി നടത്തിയിട്ട് അതിനെ പരിവർത്തനം ചെയ്യാൻ, അതിന് മനുഷ്യന്റെ ശരീരം ലഭിക്കാനുള്ള ആ കഴിവ് കൊടുക്കാനായിട്ട് യോഗ്യതയുള്ള ആൾക്കാരില്ല. അതുകൊണ്ട് മൃഗവ്രതം നിരോധിച്ചിരിക്കുന്നു അല്ലെ, മൃഗബലി നിരോധിച്ചിരിക്കുന്നു. അത് ഇല്ലാതാക്കാനാണ് ശ്രീബുദ്ധൻ, ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പൊതുവെ മൃഗങ്ങളെ കൊന്നു തിന്നാനായിട്ടല്ല ഇങ്ങനെ നടത്തിയിരുന്നത്. അത് അതിന് ഉദാഹരണം പറയുന്നു, ഇന്നത്തെ കാലത്ത് പല പുതിയ മരുന്നുകളും കണ്ടുപിടിച്ചാൽ ആദ്യം മൃഗങ്ങളിലാണ് അത് പരീക്ഷിക്കുക. എലികളിലും മറ്റുള്ള മൃഗങ്ങൾ പക്ഷികളിലും മറ്റുള്ളതിലൊക്കെ കുത്തിവെച്ചിട്ട് അത് പരീക്ഷിച്ചിട്ടാണ് പിന്നീട് മനുഷ്യർക്ക് ഉപയോഗിക്കുന്നത് അല്ലെ. അത് ഒരു കണക്കിന് നോക്കിയാൽ അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതെ, അതും ഭഗവാന്റെ അംശമാണ് അല്ലെ. അവരെ ഒരു ജീവാത്മാവിനെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ചിലപ്പോൾ മരിച്ചു പോകും അല്ലെ, അതിന്റെ മരുന്നിന്റെ കണ്ടന്റ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അല്ലെ. അപ്പൊ അത് ശരിയായ ഒരു കാര്യമല്ല. എന്നാൽ ഇന്ന് അങ്ങനെയാണ് ആധുനിക ശാസ്ത്രം പരീക്ഷിക്കുന്നത് അല്ലെ. അതുപോലെ പറയുന്നു, ഇങ്ങനെയുള്ള യജ്ഞത്തിലെ മൃഗങ്ങളെ, യജ്ഞത്തിന്റെ ആ പരിപൂർണത മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് അതില് അർപ്പിക്കുന്ന മൃഗങ്ങൾക്ക് മനുഷ്യന്റെ ശരീരം അടുത്തതായിട്ട് ലഭിക്കുകയും ചെയ്യും എന്ന് പറയും. പ്രായമായിട്ടുള്ള മൃഗങ്ങളെയാണ് വധിക്കുന്നത്. അവരെന്തായാലും തീർച്ചയായിട്ടും അത് മരിക്കും അല്ലെ, അത്രയും പ്രായമായിട്ട്. അപ്പൊ അതിനെ ബലി അർപ്പിക്കുകയും അതിന് പുതിയൊരു മനുഷ്യന്റെ തന്നെ ശരീരം ലഭിക്കുകയും ചെയ്യുന്നു. അവിടെ കൊണ്ടുവരുന്ന മൃഗങ്ങളെല്ലാം കൊല്ലുവാനോ ഭക്ഷിക്കുവാനോ ഉള്ളവയായിരുന്നില്ല. ഒരു കശാപ്പശാല പുനഃസ്ഥാപിക്കുകയല്ല യഥാർത്ഥ യജ്ഞത്തിന്റെ ലക്ഷ്യം, മറിച്ച് ഒരു മൃഗത്തിന് പുതുജീവിതം നൽകിക്കൊണ്ട് ഒരു വൈദിക മന്ത്രത്തിന്റെ പരീക്ഷിക്കലാണ്. മൃഗങ്ങൾ വേദമന്ത്രങ്ങളുടെ ശക്തി പരീക്ഷിക്കുവാൻ ഉപയോഗപ്പെടുന്നു, മാംസത്തിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞു അല്ലെ. ഇത് പിന്നീട് കാലക്രമത്തില് തിന്നാനായിട്ട് അല്ലെ, അത് പ്രസാദമായി എന്ന് പറഞ്ഞിട്ട് യജ്ഞത്തിന് സമർപ്പിച്ച മൃഗം, ബലി കൊടുത്ത മൃഗത്തിനെയൊക്കെ കൊന്നു തിന്നാനായിട്ട്, അത് പിന്നീട് അങ്ങനെ മൃഗങ്ങളെ കൊല്ലുന്ന തരത്തിലേക്ക് വന്നപ്പോഴാണ് ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് അവതരിച്ചിട്ട് ഇതൊക്കെ നിർത്തിക്കോളൂ, ഈ വേദങ്ങളൊന്നും ഫോളോ ചെയ്യേണ്ട, അങ്ങനെ ഭഗവാനായിട്ടൊന്നും ഇല്ല അല്ലെ, ഇതൊന്നും അനുസരിക്കേണ്ട, യജ്ഞങ്ങൾ ചെയ്യേണ്ട, യാഗങ്ങൾ ചെയ്യേണ്ട, ഇതൊക്കെ പറഞ്ഞിട്ട് എല്ലാം നിർത്തലാക്കി അല്ലെ. പിന്നീട് തന്നെ മഹാദേവനെ ശങ്കരനായിട്ട് എന്താ പറയാ ശങ്കരാചാര്യരായിട്ട് അയക്കുകയും ഇവിടെ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുകയുണ്ട് അല്ലെ. പിന്നീട് ദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുവാനായിട്ട് വായുദേവൻ തന്നെ ഇവിടെ വരികയുണ്ടായി, മധ്വാചാര്യരായിട്ട് അല്ലെ. അങ്ങനെ പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ വരികയുണ്ടായി, അചിന്യ ഭേദ അഭേദ തത്വമൊക്കെ പ്രചരിപ്പിക്കും. അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നത് മൃഗങ്ങളെ അങ്ങനെ വെറുതെ കൊന്നു തിന്നാനായിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे हरे कृष्ण। वांछकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णव श्रील प्रभुपाद की जय, गुरु महाराज की जय।